ഹായ് നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ഐറ്റം എടുക്കാൻ വേണ്ടി പോകുന്നത് ടീ പപ്സ്. ടീ പപ്സ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങളൊക്കെ ഹോട്ടലിൽ നിന്നോ ബേക്കറിയിൽ നിന്നൊക്കെ എഗ് പപ്സ്, മുട്ട പപ്സ് ഇങ്ങനെയുള്ളതൊക്കെ അല്ലേ കഴിച്ചിട്ടുണ്ടാവുക. ഇത് കാരവും മധുരമൊക്കെ ആയിട്ട് അടിപൊളി ഒരു ടീ പപ്സ് ഇന്നെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ബട്ടൺ കാണും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റ് തരിക. അപ്പോൾ നമുക്കത് എങ്ങനെ എടുക്കുക എന്നുള്ളത് പോയി നോക്കാം. ടീ പപ്സിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്നുള്ളത് നമുക്ക് നോക്കാം. ടീ പപ്സിന് ഞാൻ എടുത്തിരിക്കുന്നത് 2 കിലോ മൈദയാണ്, 1 കിലോ ഗോതമ്പ്, 1 കോഴിമുട്ട, 25 ഗ്രാം ഡാൽഡ, 300 ഗ്രാം പഞ്ചസാര, പച്ചമുളക്, സബോള, മല്ലി, കറുവേപ്പില, പുതിന. ഇതിലും കുറവായിട്ട് നിങ്ങൾക്ക് വീട്ടിലെടുക്കണമെന്നുണ്ടെങ്കിൽ 1 കിലോ മൈദ എടുക്കുക, 1/2 കിലോ ഗോതമ്പ് എടുക്കുക, 1 കോഴിമുട്ട എടുക്കുക, 1 സ്പൂണ് ഡാൽഡ, 100 ഗ്രാം പഞ്ചസാര, സബോളയും പച്ചമുളകും മല്ലിയും പുതിനയൊക്കെ കുറേശ്ശെ ചേർത്താൽ മതി. പിന്നെ നമുക്ക് മാവിൽ മിക്സ് ചെയ്യാനുള്ള പഞ്ചസാര ഒന്ന് കലക്കിയെടുക്കാം. പഞ്ചസാര വെള്ളത്തിൽ അലിയോളം കലക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ മല്ലിത്തളിയും പുതിനയും സബോളയും പച്ചമുളകൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്കത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നല്ല ചെറിയ പീസാക്കണം കേട്ടോ, എന്നാലും മാവ് പരത്തുമ്പോൾ ഒന്ന് ഫ്രീ ആയി കിട്ടുള്ളൂ. ചെറിയ പീസാക്കുക, നല്ല ചെറുതാക്കണം. നീളത്തിൽ അരിഞ്ഞിടാൻ പാടില്ല, എത്ര ചെറുതാക്കാൻ പറ്റുമോ അത്ര ചെറുതാക്കുക. അങ്ങനെ മാവ് പരത്തുമ്പോൾ ഒന്ന് മാവ് പരത്താൻ ഫ്രീ ആയി കിട്ടത്തുള്ളൂ. ഇപ്പോൾ 1 കിലോ എടുക്കുമ്പോഴൊന്നും അധികം എടുക്കരുത്. സബോളക്ക് 1 കിലോക്ക് മാവ് എടുക്കുകയാണെന്ന് പറഞ്ഞാൽ 1 സബോള മതി. പച്ചമുളക് 1 കിലോക്ക് 1 or 2 പച്ചമുളക് മതി, 1 എടുത്താൽ മതി. നമ്മൾ അവസാനം മുളക് പൊടി, മസാലയും ഉപ്പൊക്കെ മിക്സ് ചെയ്ത് വിടുന്നുണ്ട് പൊരിച്ചെടുത്തതിന് ശേഷം. പച്ചമുളകൊക്കെ 1 കിലോ എടുക്കുമ്പോൾ 1 പച്ചമുളക് മതി. ഇതിനിപ്പോൾ ഞാൻ എടുക്കുന്നത് 2 പച്ചമുളകാണ്. മല്ലിയും പുതിനയും അതേപോലെ തന്നെ നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതുപോലെ വളരെ ചെറുതായിട്ട് അരിയണം, എന്നാലാണ് നമ്മൾ മാവ് പരത്തുമ്പോൾ ക്ലിയറായിട്ട് കിട്ടത്തുള്ളൂ. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് ടീ പപ്സിനുള്ള മാവൊന്ന് കുഴച്ചെടുക്കാം. മൈദ കൊട്ടിയിട്ട് ഗോതമ്പ് മാവ് അതിൻ്റെ മുകളിൽ കൂട്ടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഗോതമ്പ് മാവും മൈദയും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കതിലേക്ക് പഞ്ചസാര പാവ് ഒഴിച്ചു കൊടുക്കുക. ബേക്കിംഗ് പൗഡറാണ്, സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ഞാൻ 1 സ്പൂൺ ഇടുന്നത്. നമ്മൾ വീട്ടിലേക്ക് 1 കിലോ എടുക്കുമ്പോൾ 1/2 സ്പൂണ് ബേക്കിംഗ് പൗഡർ ഇടുക. ഇത് അപ്പക്കാരമാണ്, ഒരു പൊക്കാരം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു 1/2 ടീസ്പൂൺ ഇടുന്നുണ്ട്.
ഒരു കോഴിമുട്ട പൊട്ടിച്ചു ഒഴിക്കുന്നുണ്ട്. ഡാൽഡ 25 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ അതിൻ്റെ പകുതി ഇതിനിടണുള്ളൂ. അപ്പോൾ വീട്ടിലേക്ക് എടുക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂണ് മതിയാവും. അപ്പോൾ ഇതൊക്കെയാണ് മാവ് കുഴക്കുന്ന ചേരുവകൾ. നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മാവ് കുഴക്കുമ്പോൾ ഉപ്പ് ചേർക്കരുത്, അതിന് ബദലാണ് പഞ്ചസാര ചേർക്കുന്നത്. നല്ലോണം മാവിൻ്റെ ഉള്ളിൽ തന്നെ അപ്പക്കാരും ബേക്കിംഗ് പൗഡറും ഡാൽഡയും കോഴിമുട്ടയും മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഓക്കെ, ഇനി നമുക്കൊന്ന് മാവ് ചാമ്പാം. വെള്ളം പോരാന്നുണ്ടെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം ചേർക്കുക കേട്ടോ. നമ്മൾ പത്തിരിക്കും ചപ്പാത്തിക്കൊക്കെ മാവ് കൊടുക്കണം അതേ പരുവം മതി, വെള്ളം കൂടരുത്. വെള്ളം പോരാന്നുണ്ടെന്ന് പറഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിക്കുക. അപ്പോൾ മാവ് ഏകദേശം ചാമ്പി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചാമ്പി എടുക്കണം. നമ്മൾ ചപ്പാത്തിക്കും പത്തിരിക്കും പൊറോട്ടക്കൊക്കെ മാവ് ചാമ്പി എടുക്കില്ലേ, അതുപോലെ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് 3 പീസാക്കി എടുക്കാം. കുറച്ച് ഓയിൽ മേലെ പരട്ടി വെക്കുക. മാവിൽ എല്ലാ ഭാഗത്താവണ പോലെ ഓയിൽ കുറച്ച് പരട്ടി വെക്കുക. നമുക്കിതൊരു 10 മിനിറ്റ് തുണി കൊണ്ട് മൂടി വെക്കണം. അപ്പോൾ നനഞ്ഞ തുണി കൊണ്ടാണ് മൂടി വെച്ചിരിക്കുന്നത്. നമുക്കതൊന്ന് എടുത്ത് ഒന്ന് പരത്താനുള്ള പരിപാടി നോക്കാം. ലേശം മൈദ വെതറുക. തറയിലോട്ടി പൊടിക്കാണ്ടിരിക്കാനാണ് മൈദ വെതറുന്നത്. നമുക്ക് മാവ് പരത്തുമ്പോൾ ഒന്ന് ഫ്രീ ആയി കിട്ടാൻ. എല്ലാ ഭാഗവും ഒരുപോലെ പരത്തിയെടുക്കണം. ഒരു ഭാഗം കട്ടിയായിട്ടും ഒരു ഭാഗം കട്ടി കുറഞ്ഞിട്ടും പരത്തിയെടുക്കരുത്. എല്ലാ ഭാഗവും ഒരുപോലെ.
ശേഷം ഓയിൽ നല്ലോണം പരത്തി കൊടുക്കുക. എല്ലാ ഭാഗത്തും പരത്തി എല്ലാ ഭാഗത്തും ഓയിൽ നല്ലോണം പിടിപ്പിക്കുക. നല്ലോണം ഓയിൽ പിടിപ്പിച്ച് ശേഷം ഓയിൽ നല്ലോണം പരത്തി കൊടുക്കുക. എല്ലാ ഭാഗത്തും പരത്തി എല്ലാ ഭാഗത്തും ഓയിൽ നല്ലോണം പിടിപ്പിക്കുക. നല്ലോണം ഓയിൽ പിടിപ്പിച്ച് അതിൽ കുറച്ച് മൈദ വിതറുക. എല്ലാ ഭാഗത്താണ് മൈദ വിതറി നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച മല്ലിയും പുതിനയും കറുവേപ്പിലയും സവോളയും അവിടെ ആയിട്ട് കുറേശ്ശെ വിതറിയിടുക. ഒരു ഭാഗത്ത് കൂടി കിടക്കരുത്, ഓരോ ഭാഗത്തും ഓരോന്ന് കാണാൻ പാടുള്ളൂ. അല്ല നമുക്ക് പരത്തുമ്പോൾ ക്ലിയറായിട്ട് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഒരു സൈഡ് മടക്കുക, വീണ്ടും ഈ സൈഡ് ഒന്ന് മടക്കി കൊടുക്കുക, വീണ്ടും ഒന്ന് മടക്കുക, വീണ്ടും ഒന്ന് മടക്കുക, ഇവിടുന്ന് അങ്ങോട്ടൊന്ന് മടക്കുക. ഈ രൂപത്തിൽ മടക്കിയെടുക്കുക. ഇനി ഒരു അരമണിക്കൂറും കൂടി വെക്കണം കേട്ടോ. അരമണിക്കൂറല്ല, അരമണിക്കൂറിൽ കൂടുതൽ വെക്കണം, എന്നാലേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ മാവ് ഒന്ന് ആയി വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് മിക്സിങ്ങും കൂടിയുണ്ട്, പൊരിച്ചു കൂട്ടിയിട്ട് അതിൻ്റെ മേലെ വിതറാനാണ്. അപ്പോൾ അതിനെടുക്കുന്നത് ഞാൻ 100 ഗ്രാം മുളക് പൊടിയാണ്. ഇനി കളറുള്ള മുളക് പൊടി എടുത്താൽ ടീ പപ്സ് ഇത്തിരി കളറ് കിട്ടും. 100 ഗ്രാം മുളക് പൊടി എടുത്ത് ഒരു 50 ഗ്രാം ചിക്കൻ മസാല, അതിനനുസരിച്ച് ഉപ്പ്. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഉപ്പിൻ്റെ ഒരു കയ്പ്പ് അതിലുണ്ടാകണം. ഇത് മൂന്നും പാടെ നല്ലോണം മിക്സ് ചെയ്യുക. ഇപ്പം നമുക്കിതൊന്ന് പരത്തിയെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. പരത്തിയെടുക്കുമ്പോൾ മൈദ ടേബിളിൽ നല്ലോണം വിതറണം, അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. പരത്തുമ്പോൾ മേലെയും വിതറി കൊടുക്കുക. എല്ലാ ഭാഗവും ഒരേപോലെ വരണം, എന്നാലേ കട്ട് ചെയ്യുമ്പോൾ ഷേപ്പായിട്ട് കിട്ടുള്ളൂ. മൈദ നല്ലോണം ഇട്ട് കൊടുക്കുക, ഒട്ടിപ്പിടിക്കാതിരിക്കുള്ളൂ. നമുക്കിതൊന്ന് കട്ട് ചെയ്യും, ഒന്ന് വീതിയിൽ പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് പരത്താം. ഈസി ആയിട്ട് പരത്തിയെടുക്കാം കേട്ടോ.
ഒരു മീഡിയം ലെവല് പരത്തിയെടുത്താൽ മതി. അധികം നൈസാകും അരുത്, അധികം കട്ടിയാകാനും പാടില്ല. ആ ലെവലിൽ പരത്തിയെടുക്കുക. നമുക്കൊന്നൊന്ന് കട്ട് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് കട്ട് ചെയ്യുക. ഒരേ അളവിൽ കട്ട് ചെയ്തെടുക്കുക. ഇതിനെ ചെറിയ ചെറിയ പീസാക്കാം. ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കണം കേട്ടോ, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. ടീ പപ്സ് പൊരിക്കാനുള്ള എണ്ണ ചൂടായിട്ടുണ്ട്, മീഡിയം ചൂടാണ് കേട്ടോ അതിൽ വേണ്ടത്. ായി ഒരു 3/4 വേവ് മതി, ബാക്കിയൊക്കെ ഇരുന്ന്. പിന്നെ നമുക്ക് ടീ പപ്സിൽ മസാല ഒന്ന് മിക്സ് ചെയ്യാം. ആ ചൂടോടൊക്കെ തന്നെ മസാല മിക്സ് ചെയ്യണം, അതുപോലെ മസാല ടീ പപ്സിൽ പിടിക്കുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബർ കുറവാണ്. 100% ആൾക്കാർ കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ 20% ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ബട്ടൺ കാണും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല നല്ല കമൻറ്റ് ചെയ്യുക.